നമസ്കാരം. നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം മൊബൈൽ ഫോണുകളിൽ തന്നെയാണ്. എന്നാൽ ഒരു DSLR ക്യാമറ അപേക്ഷിച്ച് മൊബൈൽ ഫോണുകളുടെ ചില സാങ്കേതിക പരിമിതികളുണ്ട്. പ്രധാനമായിട്ടും മൊബൈൽ ഫോൺ ക്യാമറകളുടെ ലെൻസുകൾ ചെറുതായിരിക്കും. ക്യാമറയുടെ ലെൻസ് ഒരു വലിയ ലെൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ സ്വീകരിക്കുന്ന പ്രകാശത്തിനനുസരിച്ചായിരിക്കും പിക്ചർ ക്വാളിറ്റി ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ യൂട്യൂബേഴ്സ് എല്ലാവരും തന്നെ ഇതിനെ പരിഹരിക്കുവാൻ വേണ്ടി തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് എല്ലാം ഉപയോഗിക്കാറുണ്ട്. അതിനുവേണ്ടി എല്ലാ യൂട്യൂബേഴ്സും തന്നെ ഉപയോഗിക്കുന്ന വളരെ മികച്ചൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ് ഓപ്പൺ ക്യാമറ. അപ്പോൾ ഓപ്പൺ ക്യാമറ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് വേറെയും ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒന്നാമത് നമുക്ക് ഈ പിക്ചറും സൗണ്ടും തമ്മിൽ സിങ്ക് ആകാത്തൊരു പ്രശ്നം വരാറുണ്ട്. അതായത് പിക്ചറും സൗണ്ടും തമ്മിൽ മാച്ചാവാത്തൊരു പ്രശ്നം വരാറുണ്ട്. ഒന്നെങ്കിൽ ശബ്ദം മുൻപേ വരും, അല്ലെങ്കിൽ ലിപ് മൂവ്മെൻറ്റ് കഴിഞ്ഞായിരിക്കും ശബ്ദം വരുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഷവോമിയുടെ ഫോണുകളിലാണ്. മറ്റ് ഫോണുകളിൽ ഉണ്ടോ എന്നുള്ളത് എനിക്കധികം എക്സ്പീരിയൻസ് ഇല്ല. എങ്കിലും ഈ കാര്യങ്ങൾ നമുക്ക് എഡിറ്റിങ്ങിലൂടെ പരിഹരിക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫോണിലെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ വീഡിയോ ഫയലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ഫയൽ ഒന്ന് എടുക്കുകയാണ്. ഈ ഓഡിയോയും വീഡിയോയും തമ്മിൽ മാച്ചാവാത്ത പ്രശ്നം നമ്മൾ കൈൻ മാസ്റ്ററിൽ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് തുടങ്ങുമ്പോൾ കാണാം, നമുക്ക് ലിപ് മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ശബ്ദം വരുന്നത്. അപ്പോൾ ഈ ഓഡിയോയുടെ ഇപ്പോൾ നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നോക്കാനായിട്ട് ഞാൻ കൈൻ മാസ്റ്റർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം റേഷ്യോ കൂടി ഒന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ഫയലൊന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇനി ചെയ്യാനുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ആദ്യം കാണാം, നമുക്ക് അതിൻ്റെ ലിപ്പ് മൂവ്മെൻറ്റ് വന്നതിന് ശേഷമാണ് ശബ്ദം വരുന്നത്. ഒരു അല്പം ഡിലേ ആയിട്ട് വരുന്നത്. അപ്പോൾ ശബ്ദം നമുക്ക് മുൻപിലേക്ക് ആക്കണം. അതിനാണ് നമ്മളിവിടെ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഞാൻ ഈ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഈ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന ശേഷം നമുക്കിവിടെ കുറച്ച് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇവിടെ ഓഡിയോ മാത്രമായിട്ടൊരു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ താഴെ വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇനിയിവിടെ വേറൊരു വ്യത്യാസം കൂടി കാണാം. ഈ സ്പീക്കറിൻ്റെ ചിഹ്നത്തിൽ നിന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അവൻ്റെ മെയിൻ ഓഡിയോ, ആ വീഡിയോയുടെ കൂടെ ഉള്ള ഓഡിയോ മ്യൂട്ടായിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇനി വരുന്നത് നമുക്ക് താഴത്തെ ഇരുന്ന രണ്ടാമത് ആഡ് ചെയ്ത ഡ്യൂപ്ലിക്കേറ്റ് ഓഡിയോ ആണ്. അപ്പോൾ ഇനി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇനി ഓഡിയോ നമുക്ക് അല്പം മുമ്പിലേക്ക് ആക്കണം. അതിനുള്ള മാർഗ്ഗമാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. അത് അല്പം ഒന്ന് നമുക്കിവിടെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ അല്പം ഒന്ന് ലെഫ്റ്റിലേക്ക് നീക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സിസറിൻ്റെ ഒരു ഐക്കൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റിൽ നിന്ന് ഒരല്പം കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ അവിടെ നിന്ന് കട്ടായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓഡിയോ ഒരല്പം പുറകിലേക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് അല്പം കട്ടായിപ്പോയി. എന്നിട്ട് അല്പം നമുക്ക് ഇതൊന്ന് ഫ്രണ്ടിലേക്കൊന്ന് നീക്കി കൊടുക്കുക. നമുക്ക് ഈ കൈൻ മാസ്റ്ററിൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ടൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനുശേഷം ഞാനിത് രണ്ടാമത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ലിപ് മൂവ്മെൻറ്റ് പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നമുക്ക് ഏതൊരു ഓഡിയോ ഫയലും നമുക്ക് ചെയ്തെടുക്കുവാനായിട്ട് കഴിയും. ഇനി നമുക്ക് ഓഡിയോ മുൻപേയും ലിപ് മൂവ്മെൻറ്റ് പുറകെയും വരുന്ന പ്രശ്നം എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കൈൻ മാസ്റ്ററിലൊരു ഫയൽ ഇവിടെ ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓപ്പൺ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഓഡിയോ വീഡിയോ ഔട്ട് ഓഫ് സിങ്ക് പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കിവിടെ കാണാം, അതിൻ്റെ ഓഡിയോ മുൻപും ലിപ് മൂവ്മെൻറ്റ് പുറകുമാണ്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിലേക്ക് ആക്കണം. അതാണ് നമ്മളിവിടെ ഇനി നോക്കുന്നത്. അതിനുശേഷം ഞാൻ ആദ്യം ചെയ്ത പോലെ തന്നെ ഫയലിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന ശേഷം നമ്മുടെ കുറച്ച് മുകളിലേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ എക്സ്ട്രാക്ട് ഓഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നു. അപ്പോൾ മുകളിലുള്ള വീഡിയോ മ്യൂട്ടായി കാണും, നമുക്കറിയാം. അതിനുശേഷം ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് റൈറ്റ് സൈഡിലേക്ക് നീക്കുക. നീക്കിയതിന് ശേഷം നമുക്കിവിടെ എൻ്റെ ഏറ്റവും ലാസ്റ്റ് പോർഷനിൽ നിന്നത് ഒരല്പം ഒരു ദശം വെച്ച് നമുക്ക് അല്പം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മുടെ പ്ലേഹെഡിൻ്റെ നേരെ കട്ട് ചെയ്യേണ്ട ഭാഗം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമുക്കിവിടെ നമുക്ക് സിസറിൻ്റെ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ട്രിം ടു റൈറ്റ് ഓഫ് പ്ലേഹെഡിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ നിന്ന് അല്പം മുറിഞ്ഞു പോയിരിക്കുന്നതായിട്ട് കാണാം. അതിനുശേഷം നമുക്കിവിടെ ഇത് ഞാൻ അല്പം ഒന്ന് റൈറ്റ് സൈഡിലേക്ക് നീക്കി ലാസ്റ്റ് എൻഡിലൊന്ന് കൊണ്ടുവന്ന് വെച്ച് നോക്കാം. കൃത്യമായിട്ട് കൊണ്ടുവന്ന് വെച്ച് നോക്കുക. ചെറിയ ഡിലേ ആണെങ്കിൽ നമുക്ക് ഇതിലൂടെ തന്നെ പരിഹരിക്കാം. എത്ര വലിയ താമസമുണ്ടെങ്കിൽ ചെറിയൊരു സെക്കൻഡ് വ്യത്യാസമൊക്കെ, സെക്കൻഡല്ല വളരെ ചെറിയൊരു വ്യത്യാസമേ വരികയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്യാൻ നോക്കാം.
ഓപ്പൺ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഓഡിയോ വീഡിയോ ഔട്ട് ഓഫ് സിങ്ക് പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ അത് വളരെ കൃത്യമായിട്ട് അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് നൽകുകയും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം. കൂടാതെ ഈ ഓപ്പൺ ക്യാമറ സംബന്ധമായിട്ട് വളരെയേറെ കാര്യങ്ങൾ നമുക്കൊരു പ്രൊഫഷണലായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ നോക്കി ഇതുപോലൊരു വിഷയമായി വീണ്ടും കാണാം. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഗുഡ് ബൈ.